ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു NsN Pix Media. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വ്യത്യസ്തമായ വീഡിയോയുമായിട്ടാണ്. അപ്പം അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെയാണ് ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കുന്നത്, അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇനി ഒട്ടും താമസിക്കേണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓൾറെഡി നമ്മൾ ചിക്കൻ ക്ലീനാക്കി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം അതുകൂടാതെ നമ്മൾ നമ്മുടെ മസാലകളെല്ലാം പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ മസാലകൾ നമ്മുടെ ചിക്കനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കുക്ക് എന്ന് പറയുന്നത് നമ്മുടെ സാബുചാണാണ്. അപ്പം സാബുചാണ്ട് ഇപ്പം ആ മസാല കൃത്യമായിട്ട് നന്നായിട്ട് ചിക്കനിൽ തേച്ച് പിടിപ്പിക്കുകയാണ്. ചിക്കൻ്റെ എല്ലായിടത്തും നന്നായിട്ട് മസാലകളെല്ലാം തേച്ച് പിടിപ്പിക്കുക. രണ്ട് ചിക്കനാണ് നമ്മളിന്ന് റെഡിയാക്കുന്നത്. അതിനുശേഷം നമ്മൾ ഒരു രണ്ട് വാഴയില വേണം, അതുപോലെ 2 കമ്പും വേണം. നമ്മൾ കമ്പും വെട്ടി വാഴയില റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതുപോലെ 2 ചിക്കനാണ് നമ്മളിന്ന് റെഡിയാക്കാൻ പോകുന്നത്. അപ്പം ഇനി നമ്മൾ നേരെ ഈ ചിക്കൻ നമ്മൾ ആ വാഴയിലയിൽ നടുവിലൂടെ കുത്തിവെച്ച കമ്പിൽ ആ ചിക്കൻ ഒരു ചെറിയ നൂൽക്കമ്പി ഇട്ട് കെട്ടിവെക്കുകയാണ്. അത് താഴോട്ട് ഊർന്നു പോരാതിരിക്കാനാണ് അങ്ങനെ വെക്കുന്നത്. അപ്പം നമ്മളത് ഇപ്പം കൃത്യമായിട്ട് ആ നൂൽക്കമ്പി കൊണ്ട് ആ കമ്പിൽ സെറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ 2 ചിക്കനും ഇപ്പം ആ കമ്പിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അടുത്തതായി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 അലുമിനിയം ബക്കറ്റാണ്. അലുമിനിയം ബക്കറ്റ് നമ്മൾ ആ കമ്പിൻ മൂടുന്നത് പോലെ, ചിക്കൻ മൂടിയിരിക്കുന്ന പോലെ നമ്മൾ അതിൻ്റെ മേളിൽ കമത്തി വെക്കുക. അതിന് മേളിൽ നമ്മൾ എന്തെങ്കിലും ഒരു വെയിറ്റിന്, ഇപ്പം ഇവിടെ നമ്മൾ ഒരു കട്ടയാണ് വെക്കുന്നത്. ഈ ബക്കറ്റിന് ഒരു വെയിറ്റായിട്ട് നമ്മളിവിടെ കട്ട വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വിറകുകൾ കൂട്ടി പയ്യെ തീ ഇട്ട് കൊടുക്കാം. വിറകുകൾ നമ്മൾ ക്യാമ്പ് ഫയറിനൊക്കെ വെക്കുന്ന രീതിയിൽ വിറക് വെക്കുക. നമ്മൾ പയ്യെ തീ കൊടുക്കുക ഒരു സൈഡിൽ നിന്ന്. ഒരു പിരമിഡ് പോലെ നമ്മൾ വിറകെടുക്കുന്നത് പെട്ടെന്ന് വേകുന്നതിന് നമുക്ക് സഹായിക്കും. നമ്മുടെ തീ നന്നായിട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചിക്കനകത്ത് വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിന് വേണ്ട സമയം എന്ന് പറഞ്ഞാൽ ഒരു 20, 25, 30 മിനിറ്റ് കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ, അലുമിനിയം ബക്കറ്റും കൂടെ ആയതുകൊണ്ട് നല്ല രീതിയിൽ നമുക്ക് ചിക്കൻ വെന്ത് കിട്ടുന്നുണ്ട്. ഇനി പതിയെ നമുക്ക് ആ വിറകൊക്കെ മാറ്റിയിട്ട് നല്ല ചൂടുണ്ടായിരിക്കും. നമ്മൾ എന്തെങ്കിലും ഒരു കമ്പുകളോ എന്തെങ്കിലും വെച്ച് നമുക്ക് ആ ബക്കറ്റ് പതിയെ മാറ്റാം.
നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയിട്ടിരിപ്പുണ്ട്. ഈ ഒരു ബക്കറ്റും കൂടെ ഉണ്ട്, നമുക്ക് അതും കൂടെ മാറ്റി നോക്കാം. സാവുചേട്ടൻ്റെ കാല് പൊള്ളിന്ന് തോന്നുന്നു. സാവുചേട്ടൻ പതിയെ അടുത്ത ബക്കറ്റും കൂടെ പതുക്കെ മാറ്റി. അതാ നമ്മുടെ 2 ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ബക്കറ്റ് മാറ്റുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കാലൊന്നും കൈയൊന്നും പൊള്ളല്. ഇനി പതിയെ നമുക്ക് ആ കമ്പിൽ നിന്ന് ഓരോ പീസ് എടുക്കാം. അവ നല്ല ഫ്രൈ ആയിട്ടിരിപ്പുണ്ട്. നല്ല ഷേപ്പ് ഉണ്ടല്ലേ. അതാ രണ്ടാമത്തെ ഫ്രൈ ആയിട്ട് മുരിഞ്ഞിരിക്കുന്നുണ്ട്. ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് കൊണ്ട് നമുക്കിത് നല്ല ക്ലിയർ ആയിട്ട് വെന്ത് കിട്ടുന്നുണ്ട്. അപ്പം ഇത്രയാണ് ഇതിൻ്റെ പരിപാടി. ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പം നമുക്കിനി അത് മൊത്തത്തിലൊന്ന് കാണാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണും വരെ ബൈ.